ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മീസ് റെസിപ്പീസ്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ഡിന്നർ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. കുബൂസും അതേപോലെ KFC ചിക്കനുമാണ്. ആദ്യം തന്നെ നമുക്ക് കുബൂസിൻ്റെ മാവൊന്ന് കുഴച്ച് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളെടുത്ത് അതിലേക്ക് 2 കപ്പ് മൈദയും 1 കപ്പ് ആട്ടയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണ് ഈസ്റ്റ്, 1 ടേബിൾ സ്പൂണ് പഞ്ചസാര പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് 1 കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ തൈര് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. തൈര് മാത്രം മതിയാവില്ല, അപ്പോൾ നമുക്ക് കുറച്ച് ഇളം ചൂടുവെള്ളം ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇത് നന്നായിട്ട് തന്നെ നമുക്ക് കുഴയ്ക്കണം. അല്ലാത്ത പക്ഷം നമ്മൾ കുബൂസ് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് അതൊരു ഹാർഡായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അതിന് ശേഷം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ മാവൊന്ന് നന്നായിട്ട് പുളിച്ച് പൊങ്ങി വരണം. നമ്മളെ കുബൂസ് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. 6 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മേലെ ഒരു നനഞ്ഞ തുണി ഞാൻ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് മൂടി വെക്കുകയാണ്. KFC ഉണ്ടാക്കാനുള്ള ചിക്കൻ റെഡിയാക്കി എടുക്കുകയാണ്. അതിനൊരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 കപ്പ് തൈര്, ആവശ്യത്തിന് ഉപ്പ്, ഒരു ചെറുനാരങ്ങയുടെ നീര്, ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ചിക്കൻ വലിയ പീസസ് ആയതിനെക്കൊണ്ട് ഞാനൊരു ഫോർക്ക് വെച്ചിട്ട് ജസ്റ്റ് കുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഈ ചിക്കൻ ഒരു 3 മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഈ ചിക്കനിലേക്കുള്ള കോട്ടിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 കപ്പ് മൈദ, 1/4 കപ്പ് കോൺഫ്ലോർ, 1 കപ്പ് ഓട്സ്, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളെ കുബൂസിൻ്റെ മാവൊന്ന് നോക്കാം. അത് നന്നായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. തുണിയൊന്ന് മാറ്റിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒന്നുകൂടി ഒന്ന് കുഴച്ചതിന് ശേഷം വീണ്ടും കുറച്ച് സമയം കൂടി നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മാവ് എത്രത്തോളം കുഴയ്ക്കുന്നോ അത്രത്തോളം നമ്മളെ കുബൂസ് നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് നമ്മളെ ചിക്കന് 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അതൊന്ന് എടുത്തിട്ട് നോക്കാം. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ മിക്സിങ്ങില്ലേ, അതിലൊന്ന് കോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലൊന്ന് ഡിപ്പ് ചെയ്യാം. വീണ്ടും ആ മിക്സിങ്ങിൽ ഒന്നുകൂടി കോട്ട് ചെയ്തെടുക്കുകയാണ്. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ചിക്കൻ്റെ മുകളിൽ കൂടുതൽ മസാല ആവശ്യമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളെ കുട്ടികൾക്കൊക്കെ KFC ഒക്കെ കഴിക്കാൻ ആഗ്രഹം ഉണ്ടാകുമല്ലോ. അപ്പോൾ ഈ കൊറോണ സമയത്തൊന്നും പുറത്തൊന്നും പോയിട്ട് കഴിക്കാനൊന്നും പറ്റില്ല. ആ ഒരു സമയത്ത് നമുക്ക് വീട്ടിൽ തന്നെ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് തന്നെ നമ്മളെ കുട്ടികൾക്ക് നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ഈ തീയൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. അല്ലാത്ത പക്ഷം ഇതിൻ്റെ ഉള്ളൊന്നും വെന്ത് കിട്ടൂല. ഇതിങ്ങനെ തിരിച്ചു മറിച്ചിട്ടിട്ട് നമുക്കങ്ങനെ വേവിച്ചെടുക്കാം. ഈ ഒരു ബ്രൗൺ കളർ ആകുന്നേരം നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ അതേപോലെ ബാക്കിയുള്ള പീസസും എല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ബാക്കിയെല്ലാം ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. നമ്മളെ കുബൂസിൻ്റെ ഡോ നമുക്ക് നോക്കാം. അത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അതൊന്നുകൂടി ജസ്റ്റ് കുഴച്ചെടുക്കുകയാണ്. ഒരു കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്നത് പോലെ തന്നെ നമുക്ക് പരത്തിയെടുക്കാം. ചപ്പാത്തിനേക്കാളും കുറച്ചുകൂടി തിക്കായിട്ട് പരത്തിയെടുക്കണം. ഞാൻ കുറച്ച് വലുപ്പത്തിലുള്ള കുബൂസാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വലുപ്പം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. കുറച്ച് തിക്ക് ഉണ്ടാവണമെന്ന് മാത്രം. ഇതേപോലെ നമുക്കെല്ലാം പരത്തിയെടുക്കാം. എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ടെടുക്കാം. ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്ന അതേപോലെ തന്നെയാണ് ചുട്ടെടുക്കേണ്ടത്. നമ്മളെ കുബൂസ് നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. ഇതേപോലെ എല്ലാം നമുക്ക് ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള കുബൂസാണ്. നമുക്ക് വീട്ടിൽ തന്നെ ഇത് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. എല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതേപോലെ നല്ല സോഫ്റ്റായിട്ട് ഉള്ളൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അടിപൊളി KFC ചിക്കനും
കുബൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. ഈ KFC എന്ന് പറഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള KFC ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.